ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ ഞാനിന്ന് കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല കേട്ടോ വന്നിരിക്കുന്നത്. ഞാൻ കുറേ മാസങ്ങൾക്ക് മുമ്പ് കുറച്ച് മോട്ടിവേഷണൽ അതുപോലെ തന്നെ സൈക്കോളജിക്കൽ ആയിട്ടുള്ള കുറച്ച് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് കുറച്ച് ഗ്യാപ്പ് വന്നു. അപ്പോൾ ഇന്ന് അതുപോലെ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കണ്ടന്റ് അല്ലെങ്കിൽ ടോപ്പിക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എങ്ങനെ നമ്മുടെ സ്ത്രീകളെ പുരുഷന്മാരിലേക്ക് കൂടുതൽ അട്രാക്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ പെൺകുട്ടികളുടെ അല്ലെങ്കിൽ ഇഷ്ടം എങ്ങനെ നേടിയെടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് കുറച്ച് കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നമുക്ക് ഒന്ന് നോക്കി വെച്ച് വരാം. അപ്പോൾ സ്ത്രീകളുടെ ഇഷ്ടം അല്ലെങ്കിൽ അട്രാക്ഷൻ, അവരുടെ അട്രാക്ഷൻ നേടിയെടുക്കുക അല്ലെങ്കിൽ അവരുടെ സ്നേഹം നേടിയെടുക്കുക എന്നുള്ളത് ഏതൊരു പുരുഷൻ്റെയും ആഗ്രഹമാണ്. അങ്ങനെ അല്ലാത്തവരും ഉണ്ടാകാം, എന്നാലും ഒട്ടുമിക്ക പുരുഷന്മാർക്കും ഉള്ളൊരു ആഗ്രഹമാണത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ജിമ്മിലൊക്കെ പോയി മസിലൊക്കെ പെരുപ്പിച്ചിട്ടോ, അല്ലെങ്കിൽ വലിയ വെൽ ഡ്രസ്ഡ് ആയിട്ട് വലിയ കൂടിയ ഡ്രസ്സൊക്കെ ധരിച്ചിട്ട് ഗമ കാട്ടിട്ട് നടന്നിട്ടോ ഒന്നും ഒരു കാര്യമില്ല. അല്ലെങ്കിൽ അങ്ങനെ വളവളാന്ന് കിടന്ന് സംസാരിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ ഓവറായിട്ട് ആക്ട് ചെയ്യുക, അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. ഈ സ്ത്രീകളുടെ മനസ്സെന്ന് പറഞ്ഞത് ഭയങ്കര സങ്കീർണമാണ്. എല്ലാവരും പറഞ്ഞതുപോലെ സ്ത്രീകളുടെ മനസ്സ് കണ്ടുപിടിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് ഞാൻ ഉൾപ്പെടെയുള്ള സ്ത്രീകളുടെ കാര്യം കേട്ടോ, അങ്ങനെ കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും കാര്യം ഇതുപോലെ ആവണമെന്നില്ല. ഞാൻ അതിൽ നിന്നൊക്കെ ഒരുപാട് വിഭിന്നരായിട്ടുള്ളവരും ഉണ്ടാവാം, ഇല്ല എന്നേം പറയുന്നില്ല. പക്ഷേ അപ്പോൾ അതിന് വേണ്ടിയിട്ട്, അതായത് അവരുടെ ആകർഷണ ഇഷ്ടം അട്രാക്ഷൻ നേടിയെടുക്കുന്നതിന്, അതുപോലെ ഇഷ്ടം നേടിയെടുക്കുന്നതിനായിട്ട് കുറച്ച് അവരുടെ സൈക്കോളജിക്കലായിട്ടുള്ള കാര്യങ്ങൾ, അവരുടെ മനഃശാസ്ത്രം ഒന്ന് അറിഞ്ഞിരുന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല, കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. അതൊക്കെ ഒന്ന് അറിഞ്ഞിരുന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷ്ടം നേടിയെടുക്കാനും അവരിലേക്ക് ആകർഷിക്കപ്പെടാനും സാധിക്കും. അപ്പോൾ നമുക്ക് അതൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, അതായത് സ്ത്രീകൾക്ക് പൊതുവെ ഒത്തിരി കഴിവ്, അതായത് സർഗാത്മകമായിട്ടുള്ള കഴിവുകൾ, ഇപ്പോൾ സപ്പോസ് പാട്ട് പാടാൻ, അല്ലെങ്കിൽ എഴുത്തുകാരോട്, വരയ്ക്കുന്നവരോട്, സ്പോർട്സിലൊക്കെ പങ്കെടുക്കുന്നവരോട് വലിയ ആരാധനയായിട്ടുള്ള നിങ്ങൾക്ക് കണ്ടിട്ടുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള കഴിവുകളിൽ നിങ്ങളിലുണ്ട് എങ്കിൽ അത് അവരുടെ മുന്നിൽ വച്ച് പ്രകടിപ്പിക്കാനായിട്ട് ഉള്ള സന്ദർഭം നിങ്ങളങ്ങ് ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ അത് ക്രിയേറ്റ് ചെയ്യുന്ന വെച്ചാൽ പൊങ്ങച്ചമായിട്ടുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഓവറായിട്ട് കാണിക്കുന്ന രീതിയിലൊന്നും ആവരുത്. അത് അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാവണം നിങ്ങൾ പ്രകടിപ്പിക്കേണ്ടത്. അത് എന്താണെന്നറിയില്ല, ഇത്തരം കഴിവുള്ള ആളുകളോട് പൊതുവെ സ്ത്രീകൾക്ക് ഇത്തിരി ആരാധന കൂടുതലാണ്. അതിൻ്റെ സീക്രട്ട് എന്താണാവോ അതറിയില്ല. അപ്പോൾ നമുക്ക് അടുത്തതെന്താണെന്ന് നോക്കാം. ഇതിൻ്റെ അടുത്ത ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സ്ത്രീകളുടെ ഇഷ്ടങ്ങൾ, അനിഷ്ടങ്ങൾ, അതുപോലെ ഭയം, അവരുടെ സങ്കടം എന്നിവ തുറന്ന് സംസാരിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അതിലൂടെ അവരുടെ ഇഷ്ടം നേടിയെടുക്കുകയും അവർ നല്ലൊരു സുഹൃത് ബന്ധം സൃഷ്ടിച്ചെടുക്കുകയാണ് ആദ്യം വേണ്ടത്. ആ സുഹൃത് ബന്ധം സൃഷ്ടിച്ചെടുക്കുന്നതിൽ അവർക്ക് നിങ്ങളോട് അവരുടേതായ പ്രശ്നങ്ങൾ, അതുപോലെ സന്തോഷം എല്ലാം ഷെയർ ചെയ്യാനുള്ള ഒരു മനസ്സ് സ്വയം അങ്ങോട്ട് ആവും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ അവർക്ക് എപ്പോഴും നിങ്ങളോട് ഓപ്പണായിട്ട് സംസാരിക്കാനുള്ള ഒരു സൗഹൃദം അല്ലെങ്കിൽ ഒരു അന്തരീക്ഷം എപ്പോഴും ഉണ്ടായിരിക്കണം. ഇതും നിങ്ങളിലേക്ക് അവരെ അട്രാക്റ്റ് ചെയ്യാനായിട്ടുള്ള അടുത്ത ഒരു കൊച്ചു മാർഗമാണ്. നിങ്ങൾ അവരുടെ സന്തോഷങ്ങളിലും സങ്കടങ്ങളിലും കൂടെ ഉണ്ടാവും എന്ന് അവർക്കൊരു ഉറപ്പ് വന്നാൽ മാത്രമാണ് അവർ നിങ്ങളിലേക്ക് കൂടുതൽ അടുക്കാനായിട്ട് ശ്രമിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ സ്വാഹ, അത് നിങ്ങളുടെ കഴിവാണ്. അപ്പോൾ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അത് എപ്പോഴും തുറന്ന് സംസാരിക്കുക. അവരുടെ പ്രശ്നങ്ങൾ പ്രശ്നങ്ങളിൽ എന്താണെന്ന് ചോദിച്ചാൽ, അതായത് ഓവറായിട്ടുള്ള രീതിയിൽ സംസാരിച്ച് കഴിഞ്ഞാൽ ഇതൊന്നും നടക്കില്ല. അപ്പോൾ നല്ല രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പെരുമാറ്റം അവർക്ക് അട്രാക്റ്റ് ആവുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഇപ്പോൾ സ്ത്രീകളോട് നന്നായിട്ട് പെരുമാറുന്ന, അല്ലെങ്കിൽ നല്ല ബഹുമാനത്തോട് പെരുമാറുന്ന പുരുഷന്മാരോട് സ്ത്രീകൾക്ക് എപ്പോഴും അവർക്ക് നല്ല ബഹുമാനം ഉണ്ടാവും. ഈ ബഹുമാനത്തെയും നിങ്ങൾക്ക് നിങ്ങളിലേക്കുള്ള ആകർഷണമായിട്ട് മാറ്റാം, അല്ലെങ്കിൽ ഇഷ്ടമായിട്ട് മാറ്റാനായിട്ട് സാധിക്കണം.
അതൊരു പ്രധാന അതുപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അവർക്കിപ്പോഴും ഓർമ്മിച്ചെടുക്കാനുള്ള കുറച്ച് സന്തോഷകരമായ നിമിഷങ്ങൾ പിന്നീട് എപ്പോഴെങ്കിലും ഓർക്കുമ്പോൾ സന്തോഷം നൽകുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടാവണം. അതിപ്പോൾ ചിലപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കപ്പ് കാപ്പി സംസാരിച്ചിരുന്ന് കുടിച്ചതാവാം, അല്ലെങ്കിൽ ഒരു ഫിലിമിന് പോയതാവാം, അങ്ങനെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങൾ അതൊക്കെ ആയിരിക്കണം. അപ്പോൾ അതെപ്പോഴും സന്തോഷകരമായിട്ട് അല്ലെങ്കിൽ അവർക്ക് എപ്പോഴും അത് ഓർത്തെടുക്കാൻ പറ്റുന്ന തരത്തിലുള്ളതാവാനായിട്ട് ശ്രമിക്കണം. ഇതും സ്ത്രീകൾക്ക് പുരുഷന്മാരോട് കൂടുതൽ ആകർഷണവും അതുപോലെ തന്നെ ഇഷ്ടവും ഉണ്ടാവാനുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ സ്ത്രീകൾ ഏറ്റവും കൂടുതൽ അതിപ്പോൾ അവർ എത്ര ഉയർന്ന പൊസിഷനിലോ അല്ലെങ്കിൽ എങ്ങനെയുള്ള സ്ത്രീകളായിക്കോട്ടെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇപ്പോൾ നമുക്ക് അതൊന്നും വേണ്ട എന്ന് പറയുന്ന ആളുകളും ഉണ്ടാവും. പക്ഷേ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന കെയർ, അവരെ കൂടുതൽ കെയർ ചെയ്യുക, അവരുടെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ പോലും ശ്രദ്ധിക്കുന്നു എന്നൊരു തോന്നൽ, അത് ഒരുപാട് സ്ത്രീകളുടെ അല്ലെങ്കിൽ പെൺകുട്ടികളുടെ ശ്രദ്ധ നേടിയെടുക്കാനായിട്ട് സഹായിക്കുന്നതാണ്. അതുപോലെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും നല്ല തൻ്റെ ഇടത്തോടെയും ആത്മവിശ്വാസത്തോടെയും കൂടെ എന്ത് പ്രശ്നങ്ങളെയും നേരിടുന്ന പുരുഷന്മാരോട് എപ്പോഴും സ്ത്രീകൾക്കൊരു ബഹുമാന ഒരു ആകർഷണീയതയും ഉണ്ടായിരിക്കും. ഏതൊരു കാര്യങ്ങളിലും ഉറച്ചു നിൽക്കുക, അത് തൻ്റെ ഇടത്തോടു കൂടിയിട്ട് നേരിടുക. അപ്പോൾ എത്ര വലിയ പ്രശ്നമായിക്കോട്ടെ അതൊക്കെ നേരിടുന്ന രീതി, അതും കൂടുതലായിട്ട് അവരിലേക്ക് പുരുഷന്മാരിലേക്ക് സ്ത്രീകളെ ആകർഷിക്കുന്ന മറ്റൊരു കാര്യമാണ്. അതുപോലെ ഭീരുക്കളെ സാധാരണ അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒരു ഉന്മേഷമില്ലാത്ത രീതിയിൽ സംസാരിക്കുന്ന പുരുഷന്മാർ സ്ത്രീകൾക്ക് പൊതുവെ അത്ര താല്പര്യം കാണാറില്ല. പിന്നെയുള്ള കാര്യമാണ് നല്ല പെരുമാറ്റം, നല്ല കരുതൽ, സ്ത്രീകളോടുള്ള ബഹുമാനം, ഇതെല്ലാം പുരുഷന്മാരിലേക്ക് സ്ത്രീകളെ അട്രാക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെയുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടിയിട്ടുള്ള കണ്ണിൽ കണ്ണിൽ നോക്കിയുള്ള സംസാരം, ശരീരഭാഷ, അതുപോലെ തന്നെ അതായത് എപ്പോഴും ഒരു എന്താ പറയുക ഉറച്ച തീരുമാനങ്ങൾ എടുക്കൽ, ഇത് എല്ലാം അങ്ങനെയുള്ള പുരുഷന്മാരിലേക്ക് സ്ത്രീകൾക്കൊരു പ്രത്യേക ഇഷ്ടം തന്നെ ഉണ്ടാവും. അപ്പം ഇതെല്ലാം ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക. ഒരിക്കലും പെരുമാറ്റ വൈകല്യ സ്വഭാവ ദൂഷ്യം അല്ലെങ്കിൽ പെരുമാറ്റ വൈകല്യങ്ങളുള്ളവരെ ആരും തന്നെ അത് ഒരു സ്ത്രീയോ ആരായിക്കോട്ടെ ഇഷ്ടപ്പെടാൻ ഒരു തരത്തിലും സാധ്യതയില്ല. അപ്പോൾ ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുരുഷൻ്റെ ഉറച്ച തീരുമാനമെടുക്കാനുള്ള കഴിവ്, അവരെ കെയർ ചെയ്യാനുള്ള കഴിവ്, അവരുടെ കൊച്ചു കൊച്ചു കാര്യങ്ങളിലുള്ള ശ്രദ്ധ, അവരോടൊത്ത് അവർക്ക് എന്തും ഏതും തുറന്ന് സംസാരിക്കാനുള്ള തുറന്ന് സംസാരിക്കാൻ പാകത്തിലാക്കുക, അതുപോലെ തന്നെ മറ്റുള്ളവരോടുള്ള പെരുമാറ്റം, കോൺഫിഡൻസ്, അതുപോലെ എന്ത് കാര്യത്തെയും എത്ര വലിയ പ്രതിസന്ധികളെയും അതിജീവിക്കാനുള്ള കഴിവും, ധൈര്യത്തോടു കൂടി നേരിടാനുള്ള കഴിവും, സംസാര ശൈലി, ഇത് എല്ലാം സ്ത്രീകളെ പുരുഷന്മാരോട് കൂടുതൽ അടുപ്പിക്കുന്ന അല്ലെങ്കിൽ ആകർഷിക്കുന്ന കാര്യങ്ങളാണ്. അപ്പം ഇതുപോലെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതൊരു പുരുഷനും സ്ത്രീയെ അവരുടെ അടിമയാക്കി മാറ്റാനായിട്ട് സാധിക്കും. അതിപ്പോൾ കൊച്ചു പിള്ളേരായിക്കോട്ടെ അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ ആളുകളായിട്ട് മാരീഡ് ആയിട്ടുള്ളവരായിക്കോട്ടെ ഇത്തരം കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വൈൻഡ് അപ്പ് ചെയ്താലോ. അപ്പോൾ എല്ലാവരുടെയും ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, ഷെയർ, കമൻ്റൊക്കെ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവരെ ബൈ, താങ്ക് യു ഫോർ വാച്ചിങ്.